ഹലോ ഹായ് വെൽക്കം ടു ലുട്ടൂസ് ചാനൽ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചീരദോശയാണ്. ഈ ചീര നമ്മുടെ മേലെ ബാൽക്കണിയിൽ വളർന്നതാണ്. ഞാൻ അത് എടുക്കുന്നതിന് മുമ്പ് കാണിക്കണം എന്ന് വിചാരിച്ചതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായത് കൊണ്ട് ഓർഗാനിക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചീര ഉപയോഗിക്കാം. ഞാൻ ഇങ്ങനെയാണ് എന്റെ മദർ ഇൻലോയാണ് കൾട്ടിവേറ്റ് ചെയ്യുന്നത്. അവര് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇങ്ങനെയാണ്, തൊട്ടിയിലാണ് ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കപ്പയാണ്, ഇത് വേറൊരു തരം ചീരയാണ്. ഈ ചീരയെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇതിൽ നിന്നാണ് ഞാൻ ഇപ്പൊ എന്റെ മദർ ഇൻലോ കട്ട് ചെയ്ത് തന്നത്. അപ്പൊ ഈ ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചതാണ്. സോറി, കാണിച്ചു തരാൻ പറ്റിയില്ല. കുറച്ച് വിത്തുകൾ കൊണ്ടാണ് ഇത് ആദ്യം അവര് പ്ലാന്റ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പ്ലാന്റിൽ നിന്ന് തന്നെ ഉള്ള വിത്തുകൊണ്ടാണ് ബാക്കി ഓരോ കൾട്ടിവേഷൻ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ചീരദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഫ്രഷ് ചീരയാണ്, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ്. ഏത് തരം ചീര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്കറിയാം, മുരിങ്ങച്ചീര ഏറ്റവും കൂടുതലായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള കാര്യമാണ് മുരിങ്ങച്ചീരയുള്ളത്. മുരിങ്ങച്ചീര ഈ ദോശയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാം. മുരിങ്ങച്ചീരകൾ കുട്ടികൾ കഴിക്കില്ല, സോ ആ ചീര ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കുറച്ച് മതി, ഒരു പൊടി ചീര, കുരുമുളക്, പിന്നെ ക്രിസ്റ്റൽ സോൾട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതായിരിക്കും നല്ലത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അയോഡൈസ് സോൾട്ടിനെക്കാട്ടിയും ക്രിസ്റ്റൽ സോൾട്ട് ആയിരിക്കും നല്ലത്. അത് ഉപയോഗിക്കുക. ജീരകം, ജീരകവും കുരുമുളകും കുട്ടികളുടെ എരിവിനനുസരിച്ചും സ്മെല്ലിനനുസരിച്ചും നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, പിന്നെ ആവശ്യമുള്ളത് ദോശ ബാറ്റർ, ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി ബാറ്റർ ആവാം. നമ്മുടെ വീട്ടിൽ ഏത് ബാറ്റർ ആണോ ഉള്ളത് ആ ബാറ്റർ ഉപയോഗിച്ച് നമുക്ക് ഈ ദോശ ഉണ്ടാക്കാം. ഇതെല്ലാം കൂടെ മിക്സിയിൽ ഇട്ടിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ഫൈൻ പേസ്റ്റ് ആക്കി ഇടണം. അപ്പൊ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവേണ്ടത്. ചെറിയ കറണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡിഫറെന്റ് ഷേപ്സിന് ഈസി ആയിരിക്കും. ഈ ദോശ നമുക്ക് എങ്ങനെയാ ഒഴിക്കേണ്ടത് നോക്കാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പീകോക്ക് ദോശ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ പീകോക്ക് ദോശ എങ്ങനെയാണ് ഒഴിക്കേണ്ടത് നോക്കാം. ആദ്യം ഒരു കറണ്ടി എടുക്കുക, പിന്നെ അതിന്റെ കഥ വേണം. അതിന് വേണ്ടി ഇനി ഉണ്ടാക്കി കൊടുക്കുക. കാല് വേണം. കുഞ്ഞുങ്ങളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ ഷേപ്പുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കഴിക്കും. ചീരയാണെന്നുള്ള കാര്യം അവർക്ക് അറിയില്ല. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ചീര പ്രത്യേകിച്ച് ഞാൻ പറയാം, മുരിങ്ങച്ചീരയാണ് കഴിക്കുന്നതെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് അയൺ കണ്ടന്റ് കൂടുതലുള്ളതാണ് മുരിങ്ങച്ചീര. അപ്പൊ ഈ മുരിങ്ങച്ചീര നിങ്ങൾക്ക് എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ, കുറച്ച് കഷ്ടപ്പുള്ളതാണ് മുരിങ്ങച്ചീര. അപ്പൊ അത് കുഞ്ഞുങ്ങൾ കഴിക്കുന്നേയില്ല. അപ്പൊ ഇങ്ങനെ ദോശ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് മുരിങ്ങച്ചീര കഴിക്കാത്ത ഏത് കുട്ടികളാണെങ്കിലും ഈ ചീര ദോശ കഴിക്കും. ഇതിൽ ചീരയാണ് ആഡ് ചെയ്തിരിക്കുന്നതിന്റെ അവർക്ക് അറിയില്ല. ഈ ഗ്രീൻ കളർ കൊണ്ട് തന്നെ കളർഫുൾ ആയിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടത്തോടെ അവർ വീണ്ടും വീണ്ടും വാങ്ങിച്ചു കഴിക്കും. നമ്മൾ പിന്നെ ഒരു കാര്യം ചെയ്തു കൊടുക്കേണ്ട കാര്യം, ഈ ഗ്രീൻ കളറിലേക്ക് നൽകിയിരിക്കുന്ന ഈ ഗീ ഒന്ന് നമ്മുടെ തവ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതായത് ആ വെയിറ്റ് ഒന്ന് ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ കട്ടിയുണ്ടെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റ് ദോശയ്ക്ക് വരും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്ലിമ്മിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രീൻ കളർ ദോശ അതേപോലെ തന്നെ ഉണ്ടാവും, ഗ്രീൻ കളറിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ ഈ ഷേപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തവയിൽ കുറച്ച് എണ്ണ തേക്കുകയാണെങ്കിൽ ഇതിൽ ഒട്ടി പിടിക്കാതെ നോക്കാൻ പറ്റും. അതേപോലെ തന്നെ മെല്ലെ എടുക്കാൻ നോക്കണം, ശ്രദ്ധിച്ചെടുക്കണം, അല്ലെങ്കിൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഫോർക്ക് വേണമെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ട് മെല്ലെ തിരിച്ചിടാൻ നോക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് തിരിച്ചിടാം. അപ്പൊ നമ്മൾ തിരിച്ചിട്ടു. ഇനി നമ്മൾക്ക് ബ്രൈറ്റ്നസ് ബ്രൈറ്റ് കൊടുക്കാം. ബ്രൈറ്റ് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ കുറച്ചുകൂടെ മൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം ബാക്ക് പാർട്ടാണ് കൂടുതൽ മാവ് പോലെ ഉണ്ടാവുക. അപ്പൊ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അതൊന്ന് മൊരിഞ്ഞു കിട്ടും. നിങ്ങൾക്ക് കുട്ടികൾക്കുള്ള ഗ്രീൻ ദോശ റെഡിയായി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾ ഏത് കുഞ്ഞുങ്ങളാണെങ്കിലും ഇത് കഴിക്കും.
നമുക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സോസ് ഉപയോഗിക്കാം, അതല്ല നിങ്ങളുടെ വീട്ടിൽ കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂസ് ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഡെക്കറേറ്റീവ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ അട്രാക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടമായെങ്കിൽ ദയവി ഇത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്സും നിങ്ങളുടെ വിഷസും എല്ലാം എനിക്ക് അറിയണം. അതേപോലെ തന്നെ ദയവി ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ലുട്ടൂസ് എന്നാണ് ചാനലിന്റെ പേര്. ലുട്ടൂസിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഗ്രീൻ പീകോക്ക് ദോശ റെഡിയാണ്. ഞാൻ കെച്ചപ്പ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വെച്ച് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എന്തായാലും കഴിക്കും. ഓക്കെ, ലെറ്റ് അസ് ട്രൈ ഇറ്റ്.